ഹരേ കൃഷ്ണ. ഗുരുപ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണൈകുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം ശങ്കരലളിതാ ശ്രീവിശാഖാന്വിതാം നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, അഞ്ചാമത്തെ അധ്യായം. ആറാമത്തെ അധ്യായം. അഞ്ചല്ലേ? ആറാമത്തെ അധ്യായം. സോറി. ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം? തന്റെ ജ്യേഷ്ഠ സഹോദരൻ, അതായത് സനാതന ഗോസ്വാമി ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥത്തിൽ വൈഷ്ണവർ പാലിക്കേണ്ടതായ അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ടെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അവയിൽ ചിലതൊക്കെ വളരെ ശ്രേഷ്ഠവും പ്രധാനവുമാണ്. ഈ വളരെ പ്രധാനപ്പെട്ടവ മാത്രം ശ്രീല രൂപ ഗോസ്വാമി ഇവിടെ പറയും. അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ അദ്ദേഹം പറയുകയുള്ളൂ. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഉദാഹരണമായി ആത്മീയ ആചാര്യനെ കണ്ടെത്തണമെന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. ഈ ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി എങ്ങനെ അനുസരിക്കണമെന്നുള്ളത് വിശദാംശമാണ്. ഉദാഹരണത്തിന് തന്റെ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അതേസമയം ആ നിർദ്ദേശങ്ങൾ മറ്റു ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. എന്നാൽ ആത്മീയ ഗുരുവിന്റെ സ്വീകരിക്കുക എന്നത് എപ്പോഴും എല്ലായിടത്തും നല്ലത് തന്നെ. വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടാകും. രൂപ ഗോസ്വാമി ഇവിടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പറയും വൈഷ്ണവ സമ്പ്രദായത്തില് ദീക്ഷ കൊടുക്കാൻ റൈറ്റ്സ് ഉള്ള കഴിവുള്ള ആചാര്യന്മാരുണ്ട്. അപ്പൊ ആ ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ അതേപടി പിന്തുടരുക എന്നതാണ് ശിഷ്യന്മാരുടെ കർത്തവ്യം. അങ്ങനെ വരുമ്പോ ചില ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങൾ വേറെ ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് പിന്നീട് ഗുരുവിനോട് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പൊതുവായിട്ടുള്ള വൈഷ്ണവ സമ്പ്രദായങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കാൻ ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യാൻ തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കൽ, ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാന്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരൽ, കൃഷ്ണാബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കണമെന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടൽ,
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായി എന്തും ത്യജിക്കാൻ സന്നദ്ധനാകൽ, കൃഷ്ണനു വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്യുക, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കൽ, ഭൗതിക ലോകത്തിൽ ആവശ്യം വേണ്ടിടത്ത് ഇടപെടുകയും ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക, ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ, തുടങ്ങിയ വൃക്ഷങ്ങളെ പൂജിക്കൽ, ഭക്തിയുത സേവനം തുടങ്ങാൻ ഈ നിയാമക തത്വം പാലിക്കുക എന്നത് പ്രാഥമിക ആവശ്യമാണ്. ഈ പറഞ്ഞ 10 തത്വങ്ങൾ പാലിക്കുന്ന ഒരു പ്രാരംഭകൻ വളരെ വേഗത്തിൽ കൃഷ്ണാബോധത്തിൽ പുരോഗമനം തേടും. അപ്പൊ ഈ 10 തത്വങ്ങൾ രണ്ടാമത് ഒന്നുകൂടി പറയാം. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് സഞ്ചിതമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള 10 തത്വങ്ങൾ ഏവരും എല്ലായ്പ്പോഴും പാലിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ യഥാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനെ ആശ്രയിക്കൽ, അത് എല്ലാവരും എപ്പോഴും പ്രാധാന്യമായിട്ടും വേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഒന്നാമത്തെ തത്വം അതാണ്. 2, ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യൽ. അപ്പോൾ അദ്ദേഹത്താൽ നയിക്കപ്പെടുക, അതായത് അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ അനുസരിച്ച് പലവിധ വൈഷ്ണവ ഭക്തി ശാസ്ത്രങ്ങൾ, ഭഗവത്ഗീത മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് ഭക്തിയുത സേവനം നിർവഹിക്കുക, പഠിക്കുക. ഇതല്ല, തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കൽ. അപ്പോൾ ശരിയായിട്ടും ആ ഗുരുവിന്റെ ആജ്ഞകൾ പാലിക്കൽ. ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാന്മാരായിട്ടുള്ള ആത്മീയ ഗുരുക്കന്മാരുടെ കാലടി, അതായത് അനുശീലനം, മുമ്പുള്ള ആചാര്യന്മാർ അവരുടെ ജീവിതചര്യകൾ, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ഉള്ള അവരുടെ കാലടിപ്പാടുകളെ പിന്തുടരൽ. 5, കൃഷ്ണാബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാമെന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടൽ. ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓരോരുത്തരും ഗൃഹത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പരിശീലിക്കുവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ സംശയങ്ങൾ വരാം. അപ്പൊ അതെല്ലാം ഗുരുവിനോട് ഉപദേശം ചോദിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായി എന്തും ത്യജിക്കൽ. അപ്പൊ അതാ വളരെ പ്രധാനപ്പെട്ടത്. അതായത് നമ്മളുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, മറിച്ച് ആരുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാകണം ജീവിതം? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം ജീവിതം. അപ്പൊ അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭൗതികമായി എന്തും ത്യജിക്കുവാൻ സന്നദ്ധനാകണം. കൃഷ്ണന് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്യുക. അപ്പൊ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രം സ്വീകരിച്ച് ജീവിക്കുക. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ വസിക്കുക. അപ്പോ ദ്വാരക, വൃന്ദാവനത്തിലൊക്കെ വസിക്കുന്ന വൈഷ്ണവ ഭക്തരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇവിടെയുള്ള ഭക്തന്മാര് പ്രായമായി കഴിഞ്ഞിട്ട് അവിടെ, അതായത് വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ സ്ഥലം അല്ലെങ്കിൽ ഫ്ലാറ്റോ എടുത്തിട്ട് താമസിക്കുന്നവരെയൊക്കെ എനിക്ക് നേരിട്ട് അറിയാം. അപ്പൊ അങ്ങനെ താമസിക്കുന്നവരുണ്ട്. വൃന്ദാവനത്തില് താമസിച്ച് അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ് അവര്. ഭൗതിക ലോകവുമായുള്ള ആവശ്യം വേണ്ടിടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് തിരസ്കരിക്കുക. അതായത് ഏകാദശി ഉപവാസം അനുഷ്ഠിക്കുക, മുതലായിട്ടുള്ള വൃക്ഷങ്ങളെ പൂജിക്കൽ. അപ്പൊ ഇത്രയും 10 കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ നിത്യജീവിതത്തില് പുലർത്തണം.
ഭക്തിയുത സേവനം തുടങ്ങാൻ ഈ നിയാമക തത്വങ്ങൾ പാലിക്കുക എന്നത് പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ഈ പറഞ്ഞ 10 തത്വങ്ങൾ പാലിക്കുന്ന ഒരു പ്രാരംഭകൻ വളരെ വേഗത്തിൽ കൃഷ്ണാബോധത്തിൽ പുരോഗതി നേടുമെന്ന് തീർച്ചയാണ്. അപ്പൊ നമ്മളിപ്പോ ചെല്ലുന്ന, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 മാല ചെല്ലണം, അതായത് യമനിയമങ്ങൾ അനുഷ്ഠിക്കണം. അതിനു പുറമെ ഈ 10 തത്വങ്ങളും കൂടി നമ്മൾ അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ ആ ഭക്തിയുടെ സേവനം ശരിയായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഇങ്ങനെയാണ് കൃഷ്ണാബോധത്തില് പുരോഗതി നേടുന്നത്. അടുത്ത നിർദ്ദേശങ്ങൾ അത് നിങ്ങൾ ഇതിൻ്റെയോടൊപ്പം തന്നെ നോട്ട് ചെയ്തോളൂ. ഇതൊക്കെ പ്രധാനമാണ്. അത് ഇനിയിപ്പോ ഞാനിനി വേറെ വിശദീകരിക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പൊ എല്ലാവരുടെ കയ്യിലും ബുക്കില്ലേ? എല്ലാവരും ഒരുമിച്ച് നോക്കിക്കോളൂ. ആ ബുക്ക് 72ാമത്തെ പേജ്. അത് ഓരോ പ്രിൻസിപ്പിൾ തത്വങ്ങളാണ്. ഒന്നാമത്തത് ഭക്തിഹീനന്മാരുമായിട്ടുള്ള പ്രഭുജിയുടെ എക്കോ വരുന്നുണ്ടല്ലോ. ഒന്ന് കേൾക്കല്ലോ പ്രഭുജി. ഇപ്പൊ എക്കോ വരണില്ല തോന്നൂട്ടോ പ്രഭുജി. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായും ഉപേക്ഷിക്കണം. 1. 2. ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകരുത്. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുത്. വളരെയധികം ആർഭാടം എവിടെയും ആവശ്യമില്ല. അപ്പൊ അതിന് വളരെയധികം ഉത്സാഹമൊന്നും കാണിക്കരുത്. ആവശ്യത്തിനുള്ളത് മാത്രം ചെയ്യുക. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. അടുത്ത ആര് വായിക്കും? ഞാൻ വായിക്കാലോ. പറയൂ. ഹരേ കൃഷ്ണ. എക്കോ വരുന്നുണ്ട് പ്രഭുജി. ചില സമയത്ത് 6 സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. മനസ്സിലാവണില്ല. സാധാരണ ഇടപാടുകൾ എക്കോ വരുന്നുണ്ട്. വേറൊരു ഡിവൈസും വേറെ ആരെങ്കിലും വായിക്കൂ? അല്ല എന്താ വായിക്കട്ടെ പ്രഭുജി. എക്കോ വരുന്നുണ്ടോ മാതാജി? വരുന്നുണ്ട്. എക്കോ വരുന്നുണ്ട്. ശരിയായി. ഞാൻ വായിക്കാം. എക്കോ ഉണ്ട് കേട്ടോ. 6 ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. 7 ദേവന്മാരോടുള്ള നിന്ദ അരുത്. 8 ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. 9 നാമജപം ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവവും ഒഴിവാക്കണം. 10 ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. ഈ 10 തത്വങ്ങൾ പാലിക്കാതെ ഒരാൾക്ക് സാധനാ ഭക്തിയുടെ വിധാനത്തിലേക്ക് ഉയരാനാവില്ല. ആകെ കൂടി ഒരു ഗോസ്വാമി 20 കാര്യങ്ങളാണ് പറയുന്നത്. രൂപഗോസ്വാമി 20 കാര്യങ്ങളാണ് പറയുന്നത്. അവയെല്ലാം വളരെ പ്രധാനവുമാണ്. എങ്കിലും ആദ്യത്തെ 3 എണ്ണമാണ് പരമപ്രധാനം. ഹരേ കൃഷ്ണ. ഇനി വായിക്കണം. ഹരേ കൃഷ്ണ. അടുത്ത ആൾ വായിക്കും. അടുത്ത
ഏത് ഹരേ മാതാജി കൃഷ്ണ വായിക്കാം? ഹരേ കൃഷ്ണ. പറയൂ. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. വൈഷ്ണവന്റെ ലക്ഷണമായ തിലകം അണിയണം. വൈഷ്ണവന്റെ ശരീരം, തിലകം തുടങ്ങിയവ കൊണ്ട് അണിഞ്ഞിരിക്കുന്നത് കാണുന്ന നിമിഷത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരണം എന്നതാണ് ഇതിന്റെ പിന്നിലെ ആശയം. 2. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നതും നല്ലത് തന്നെ. 3. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയാചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. 4. പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വയ്ക്കാൻ പഠിക്കണം. 5. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. 6. കൃഷ്ണക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. 7. വിഗ്രഹം തെരുവീഥിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കുചേരണം. 8. ഭക്തൻ എന്നും 1-2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. വൃന്ദാവനത്തിൽ ഈ സമ്പ്രദായം കർശനമായി പാലിക്കുന്നുണ്ട്. ഭക്തന്മാർ രാവിലെയും വൈകുന്നേരവും നിയമേന ഏതെങ്കിലും ക്ഷേത്രം സന്ദർശിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ നഗരത്തിൽ നല്ല തിരക്കായിരിക്കും. വൃന്ദാവനത്തിൽ 5000-ഓളം ക്ഷേത്രങ്ങളുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കുക എന്നത് പ്രായോഗികമല്ലല്ലോ. എങ്കിലും ഗോസ്വാമിമാർ പണിയിച്ച 12 മഹാക്ഷേത്രങ്ങൾ വൃന്ദാവനത്തിലുള്ളവ നിശ്ചയമായും സന്ദർശിച്ചിരിക്കണം. 9. കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധനഗിരിയെയും പ്രദക്ഷിണം ചെയ്യും. വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നതും നല്ലത്. 10. ചിട്ട അനുസരിച്ചു വേണം ക്ഷേത്രാരാധന നടത്താൻ. ആരതി ഒഴിയുക, നിവേദ്യമർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽപ്പെടുന്നു. 11. വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണം. 12. പാടനം. 13. സങ്കീർത്തനം ചെയ്യണം. 14. ജപിക്കണം. 15. പ്രാർത്ഥിക്കണം. 16. പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം. 17. മഹാപ്രസാദം ഭുജിക്കണം. മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്നെടുത്ത് ഭക്ഷിക്കണം. 18. ചരണാമൃതം കുടിക്കണം. വിഗ്രഹത്തിന് അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ച് അതിഥികൾക്ക് നൽകുന്നത്. 19. മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനദ്രവ്യങ്ങളും മണക്കണം. 20. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. 21. തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. 22. അതാത് സമയങ്ങളിൽ ആരതി ഒഴിയണം. 23. ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചു കേൾക്കണം. 24. ഭഗവാന്റെ കാരുണ്യത്തിനു വേണ്ടി അർത്ഥിക്കണം. 25. പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. 26. മൂർത്തിയെ ധ്യാനിക്കണം. 27. എന്തെങ്കിലും സന്നദ്ധ സേവനം നടത്തണം. 28. ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം. 29. സർവവും ഭഗവാന് സമർപ്പിക്കണം. 30. പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് അർപ്പിക്കണം. നല്ല ഭക്ഷണം, വിശേഷ വസ്ത്രങ്ങൾ. 31. കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കുവാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. 32. എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാവായിരിക്കണം. 33. തുളസിച്ചെടിക്ക് വെള്ളമൊഴിക്കണം. 34. ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. 35. മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. 36. വൈഷ്ണവർക്ക് അഥവാ ഭക്തന്മാർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. 37. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുത സേവനം ക്രമീകരിക്കാൻ. 38. കാർത്തിക മാസത്തിൽ വിശേഷാൽ സേവനങ്ങൾ നടത്തണം. 39. ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജകളും വ്രതങ്ങളും വേണം. 40. തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. 41. ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുമ്പിൽ വായിക്കരുത്. 42. ഭക്തിമാർഗത്തിൽ തന്നേക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗമുണ്ടാകണം. 43. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. 44. മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. ഹരേ കൃഷ്ണം പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോ പറ്റുന്ന പോലെ എല്ലാം ചെയ്യാൻ വേണ്ടിട്ട് നോക്കുക. അതൊക്കെ വരുന്നുണ്ട്. പ്രഭുജിക്കാണ് എക്കോ വരുന്നത്. ആ
ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഈ ഒരു കഴിഞ്ഞിട്ട് രണ്ട് ചെറിയ പാരഗ്രാഫ് കൂടെ ഉണ്ട് അതൊന്നും കൂടെ വായിച്ചോളൂ. ശരി. ഇങ്ങനെ നിയാമക തത്വങ്ങൾ 64 നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 പരമപ്രധാനമാണ്. അത് കഴിഞ്ഞു പിന്നത്തെ 10 തുടർന്ന് ഇപ്പോൾ പറഞ്ഞ 44 ഒട്ടാകെ 64. ഈ 64-ൽ 5 മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം എന്നിവ സർവാധിക പ്രാധാന്യം വഹിക്കുന്നു. ഇപ്പറഞ്ഞ 64-ലും മനോവാക്കായ കർമ്മങ്ങൾ പങ്കുചേരണം. ഭഗവത് സേവനത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഒരുപോലെ നിഷ്ഠയോടെ പങ്കുചേരണമെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അതെങ്ങനെയെന്ന് മുകളിൽ പറഞ്ഞ 64 കാര്യങ്ങളിലായി വിശദീകരിച്ചിരിക്കുന്നു. ഇവയുടെ പ്രാമാണികതയ്ക്ക് രൂപഗോസ്വാമി വിവിധ മതഗ്രന്ഥങ്ങളിൽ നിന്ന് തെളിവ് നിരത്തുന്നുണ്ട്. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം. അതുപോലെ അറ്റൻഡൻസ് കിട്ടിയിട്ടില്ലല്ലോ പ്രഭുജി. ചാറ്റ് ബോക്സിൽ കിട്ടി, 2 തവണ വന്നു. പക്ഷെ എന്റെ അടുത്ത് വന്നിട്ടില്ല മാതാജി. എനിക്ക് എന്നാ ഇടയ്ക്ക് എന്തേലും ഗ്യാപ്പ് ആയതായിരിക്കാം. ശരി. ഇപ്പം വന്നിട്ടുണ്ട് പ്രഭുജി. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീർത്തയ പ്രഭുപാദകീർത്തയ. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എക്കോ ഉണ്ട്, അത് കാരണമാണ് വേഗം നിർത്തണം കേട്ടോ. ഹരേ കൃഷ്ണ. ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. പ്രണാമല്ലോ. എന്താ പറയണ പ്രഭുജി? അല്ല, എക്കോ വരുന്നുണ്ട്, അത് കാരണം ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് അറിയില്ല.